ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഓയിൽ ഇവിടെ എത്തുന്നുണ്ടോ ഹെഡിൽ എത്തുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇത് അഴിച്ചതിന് ശേഷം കിക്കർ ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഓയിൽ എത്തിക്കഴിഞ്ഞാൽ. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഗിയർ ബോക്സ് ഓയിൽ എങ്ങനെ മാറ്റാമെന്നും അതേപോലെ തന്നെ കാർബറേറ്റർ എങ്ങനെ ഫിറ്റ് ചെയ്യുക, കാർബറേറ്റർ എങ്ങനെ ട്യൂൺ ചെയ്യുക, അതേപോലെ ബോഡിങ്ങിലൊക്കെ ഫിറ്റ് ചെയ്യുന്നതും മൊത്തം കാണിക്കുന്നുണ്ട്. അപ്പൊ ഇന്ന് നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഓടിക്കും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. അപ്പൊ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോയാലോ. ഗ്യാസ്കറ്റ് ഇട്ട് കൊടുക്കാൻ പോവാണ്. ആദ്യം നമ്മൾ ചെയ്യേണ്ട ഈ ഓറിങ്ങുള്ള ഭാഗമാണ് പൈപ്പിൻ്റെ മുകളിലേക്ക് കൊടുക്കേണ്ടത്. അപ്പം കുറച്ച് പശ തേച്ചതിന് ശേഷം നമ്മൾ ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഇതൊക്കെ പഴയ ഓറിങ് തന്നെയാണ്, അപ്പോൾ ചിലപ്പോൾ ലീക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ലീക്ക് ഇല്ലാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. അതേപോലെ കാർബറേറ്ററിൻ്റെ ഈ സൈഡിലും നമ്മൾ ചെറുതായിട്ട് പശ വെച്ച് കൊടുക്കുക. ഇതിന് സ്റ്റഡി പിൻ, ഇവിടെ ഒരു ചാലുണ്ട്, ഇവിടെ ഒരു സ്റ്റഡി പിൻ ഉണ്ടാവും. ആ സ്റ്റഡി പിന്നിനുള്ളിൽ കൂടെ വേണം അത് ഇറങ്ങിപ്പോവാൻ. അപ്പോൾ നമുക്കിതിൻ്റെ ഓസുകളൊക്കെ കണക്ട് ചെയ്യാം. ഈ ഓസാണ് നമ്മൾ ഇതിൻ്റെ പെട്രോളിന് ഓപ്പൺ ചെയ്യുന്നത്. ഇവിടുന്ന് സെക്ഷൻ വരുന്ന സമയത്ത് പെട്രോളിനെ തുറന്നു കൊടുക്കും. ഇത് പൊട്ടിപ്പോയാലും പെട്രോൾ ഇറങ്ങാതിരിക്കും, അപ്പോൾ അത് ശ്രദ്ധിക്കുക. അപ്പം നമ്മൾ ബ്രേക്കിൻ്റെ കേബിൾ കൊടുക്കുകയാണ്. ഇനി നമ്മൾ വയറ് ഫിറ്റ് ചെയ്യാൻ പോവുകയാണ്. അതായത് ബാറ്ററിയിൽ നിന്ന് വരുന്ന നെഗറ്റീവ്, അതായത് എർത്ത്, അതാണ് ഇതിൽ കൊടുക്കുന്നത്. ഇപ്പം നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതിൻ്റെ പോസിറ്റീവാണ്, സ്റ്റാർട്ടിംഗ് മോട്ടറിൻ്റെ പോസിറ്റീവ് വയർ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. അത് നമ്മൾ ഇതേപോലെ തന്നെ കവർ ചെയ്തിടണം. റബ്ബറിൻ്റെ ഇട്ടിട്ട് എവിടെയെങ്കിലും ടച്ചിൽ നിന്ന പ്രശ്നമാണ്. ഇനി നമ്മൾ എൻജിന് വരുന്ന വയറാണ് കൊടുക്കുന്നത്. സോക്കറ്റിൻ്റെ കളർ നോക്കി കൊടുത്താൽ മതി. വയറിൻ്റെ കളർ കോഡ് പോലെ തന്നെ കറക്റ്റ് സോക്കറ്റ് ചെയ്താൽ മതി. എയർ ഫിൽട്ടർ ഫിറ്റ് ചെയ്യാണ്. എയർ ഫിൽട്ടർ ആദ്യം മാറ്റിയതായിരുന്നു ഒരു മാസം മുന്നേ, അതുകൊണ്ട് ഞാൻ അത് അയച്ചില്ല. ഇതിൻ്റെ ഹൗസിങ്ങിൻ്റെ ഓയിൽ മാറ്റുകയാണ്. ഇവിടെ ഡ്രെയിൻ ചെയ്യാനൊരു നെറ്റ് ഉണ്ട്, ക്യാമറയിൽ അത് കാണിക്കാൻ ബുദ്ധിമുട്ടാണ്, കാണുന്നുണ്ട്. അത് തന്നെ സംഭവം. ഇത് അഴിച്ചതിന് ശേഷം ഫുള്ള് ഓയിൽ ഡ്രെയിൻ ചെയ്യുക. ഈ ഓയിൽ ഇടയ്ക്കിടയ്ക്ക് മാറ്റി കൊടുക്കണം. ഇത് വേഗം വേഗം കംപ്ലൈൻ്റ് ആവും. ഗിയർ ഓയിലാണ് ഇതിന് വേണ്ടത്, 100 മില്ലി ഓയിലാണ് ഇതിന് വേണ്ടത്. ഇതൊരു പുതിയ സിസ്റ്റമാണ്. ഇതേപോലെയാണ് ഞാൻ ഓയിൽ നിറയ്ക്കുന്നത്. ഇങ്ങനെ കുറേ നേരം പിടിക്കണം അതിൽ ഓയിൽ നിറയണമെങ്കിൽ, കുറച്ച് നേരം സമയമെടുക്കും. അപ്പം സമയം എടുത്തുകൊണ്ട് തന്നെ ഓയിൽ കയറ്റുക. ഇതിൽ 800 മില്ലി മതി ശരിക്ക്. അപ്പോൾ ഞാൻ ഒരു ലിറ്റർ വാങ്ങിച്ചിട്ടുണ്ട്. അപ്പം ഇത് എഞ്ചിൻ പണി എടുത്തുകൊണ്ട് ഇതിൽ ഓയിൽ ഉണ്ടാവില്ല തീരെ. അപ്പം നോക്കി നോക്കി ഒഴിക്കണം അളവ്. ഓയിൽ ഒഴിച്ചതിന് ശേഷം നമ്മൾ ഓയിൽ ഇവിടെ എത്തുന്നുണ്ടോ ഹെഡിൽ എത്തുന്നുണ്ടോ എന്നുള്ളത് നമ്മൾ ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മൾ ഇത് അഴിച്ചതിന് ശേഷം കിക്കർ ചെയ്ത് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും ഓയിൽ എത്തിക്കഴിഞ്ഞാൽ. ഓയിലൊക്കെ വന്നിട്ടുണ്ട്, നല്ല രീതിയിൽ ഓയിൽ എത്തിയിട്ടുണ്ട്. ഇനി ടയർ ഫിറ്റ് ചെയ്യാൻ പോവാണ്. നമ്മൾ ടയർ സൈലൻസർ കൊടുക്കുക, പിന്നെ ഇവിടുത്തെ കവർ ഇടാണ്ട്. അപ്പം ഏകദേശം നമ്മളെ പരിപാടി കഴിയും. അപ്പം സൈലൻസർ ഫിറ്റ് ചെയ്യാൻ പോവാണ്. അപ്പോൾ ആദ്യം നമ്മൾ സൈലൻസർ ഗ്യാസ്കറ്റ് ഇടുക. ഇതിൻ്റെ ഉള്ളിൽ കാണുന്നുണ്ടോ അറിയില്ല, ചെറിയ ഗ്യാപ്പേ ഉള്ളൂ. ആദ്യം നമ്മളവിടെ ഫിറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ നല്ല
അപ്പോൾ നമ്മൾ രണ്ട് സൈഡും ടൈറ്റ് ആക്കാണ് ഇത് നല്ലപോലെ ടൈറ്റ് ആക്കുക അപ്പോൾ ഇനി നമുക്ക് കേസ് ആണ് ഫിറ്റ് ചെയ്യാനുള്ളത് അപ്പോൾ കേസിലേക്ക് പോവാം ഫിറ്റ് ചെയ്യാൻ പോവാണ് സൈഡ് കയർ വലിയ നമ്മൾ ഇതൊന്നും ഇല്ല ഇവിടെ ഇതാ ഒരു ലോക്ക് ഉണ്ട് ഈ ലോക്ക് ഇതിൽ കൊടുക്കണം ഇല്ലെങ്കിൽ ഇവിടെ ഇങ്ങനെ നീക്കി കൊടുത്താൽ മതി കണ്ടോ അപ്പോൾ കറക്റ്റ് സീറ്റിംഗ് ആയിട്ട് നമുക്ക് സ്ക്രൂ ഇട്ടാൽ മതി ഫ്രണ്ടിലെ കവറും കൂടി ഫിറ്റ് ചെയ്യാൻ പോവാണ് നമ്മളിത് എൻജിൻ സെറ്റ് ചെയ്ത് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ രണ്ട് മൂന്നല്ല കേട്ടോ ഒരാഴ്ചയോളമായി അപ്പോൾ ഒന്ന് ഓടി സെറ്റായതിന് ശേഷമാണ് നമ്മൾ ട്യൂൺ ചെയ്യാൻ പോകുന്നത് ഇപ്പോൾ ഏകദേശം ഒരു 20 മിനിറ്റോളം ഞാൻ ഇപ്പോൾ സ്റ്റാർട്ടിങ്ങിൽ ഇട്ട് വെച്ചിട്ടുണ്ട് എൻജിൻ നല്ല ചൂടായതിന് ശേഷമുള്ളൂ നമ്മൾ ഇത് ട്യൂൺ ചെയ്യാൻ പറ്റുള്ളൂ അപ്പോൾ നമ്മൾ ആദ്യം ഇതിൻ്റെ ഐഡിലിംഗ് സ്പീഡ് കൂട്ടി വെക്കണം ഏകദേശം ഒരു 800 RPMത്തിൻ്റെ മുകളിൽ വെക്കണം എപ്പോഴും നമ്മൾ ട്യൂൺ ചെയ്യുമ്പോൾ ഇത് ആദ്യം 1.5 ത്രെഡിലായിരുന്നു ഉണ്ടായിരുന്നത് നമുക്ക് ഒന്നും കൂടി കുറച്ച് നോക്കാം ഇത് കുറയ്ക്കുന്നതിനനുസരിച്ച് കണ്ടോ സ്ലോ ആയി വരികയാണ് ഇപ്പം നമ്മൾ തീരെ പറ്റ സ്ലോ ആയിണ്ട് ഇനി നമ്മൾ കൂട്ടുകയാണ് ഓഫായി പോയി ഒരു ത്രെഡ് 1.5 ആയി 2ൽ എത്തിയിണ്ട് രണ്ടേ കാലായി 2.5 ആയി 3ൽ ലേശം സ്പീഡ് കുറഞ്ഞ് വരുന്നുണ്ട് ഇതാ ഇതിലിട്ട് കഴിഞ്ഞാൽ നമുക്ക് ടോപ്പ് മൈലേജ് ആയിരിക്കും പക്ഷേ ചെറിയ മിസ്സിംഗ് ഒക്കെ വന്നുകൊണ്ടിരിക്കും ഇതാണ് ടോപ്പ് മൈലേജ് ഉള്ള പൊസിഷൻ അപ്പോൾ നമുക്ക് ഓവർ റേസായി വരുന്ന സമയത്ത് ലേശം കൂടി ത്രെഡ് കൂട്ടിക്കഴിഞ്ഞാൽ നമ്മളെ റേസിങ് കുറഞ്ഞ് കുറഞ്ഞ് വരും ആ സ്പോട്ടിൽ വെക്കുമ്പോൾ മൈലേജ് കൂടും ഇനി ഐഡിൽ സ്ക്രൂ കുറയ്ക്കുകയാണ് വേണ്ടത് ഇപ്പോൾ വണ്ടി ഓഫാക്കിയിട്ടതാണ് അപ്പം 3 ത്രെഡിലെ 3ാമത്തെ ത്രെഡിലാണ് ഏറ്റവും കൂടുതൽ മൈലേജ് കിട്ടുക എന്ന് ഞാൻ പറഞ്ഞു അതായത്
രണ്ടേ മുക്കാൽ എത്തിയപ്പം ആയി റേസിങ്ങിലായിരുന്നു നിന്നത്. മൂന്നിലേക്ക് കുറച്ചപ്പോൾ മൂന്നിലേക്ക് കൂട്ടിയപ്പോൾ റേസിങ് കുറഞ്ഞ്. പക്ഷേ ആ ഇതിൽ നല്ല മൈലേജ് കിട്ടിയെങ്കിലും നമ്മൾ പോകുന്ന സമയത്ത് ചിലപ്പോൾ മിസ്സിങ് ഒക്കെ വരാൻ സാധ്യതയുണ്ട്. അപ്പം ഞാൻ രണ്ടേ മുക്കാലിലേക്ക് തന്നെ വെച്ചിട്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത്. അതിൽ തന്നെ നല്ല മാക്സിമം മൈലേജ് കിട്ടും, ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാനും പറ്റും. അപ്പം വീഡിയോ എങ്ങനെ ഉണ്ടായിരുന്നു? വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്. വേറൊരു റിപ്പയറിംഗ് വീഡിയോ ആയി വരുന്നതുവരെ എല്ലാവർക്കും ബൈ ബൈ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറക്കരുത്.